ചോദ്യം ചോദിക്കുമ്പോൾ കുറെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കണം. ഫാഷൻ ഗോൾഡ് ഒരു ബിസിനസ് തകർന്നതാണ്, അല്ലാതെ അതൊരു സംഘടിത ക്രൈം ആയിരുന്നില്ല. അതും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കണം. സർ, ഈ കുറ്റവാളികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ പരസ്യമായി പോർപ്പെടും, അത് ബിസിനസ് താന്താണ് പോലും. ആളുകളെ വഞ്ചിച്ചിട്ട് പൈസയും തട്ടിയിട്ട് പിന്നെ അത് ന്യായീകരിക്കാൻ നടക്കുകയാണ് സർ. നാളെ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ഇതെല്ലാം ചൂടായിട്ട്, ഇതിന് ചൂടായിട്ടില്ലേ, പിന്നെ എതിനാ ചൂടാകുക? ഇത്രയും പരസ്യമായിട്ട് തട്ടിപ്പ് നടന്നിട്ട് ആ തട്ടിപ്പിനെ ന്യായീകരിക്കാൻ നമ്മുടേതുപോലൊരു സഭയിലെ ഒരു അംഗം തയ്യാറാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് സർ? ഇവിടെ ഞാൻ നേരത്തെ വ്യക്തമാക്കി സർ, അത് അത് ബഹുമാനപ്പെട്ട അംഗം ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. മുസ്ലിം ലീഗ് എം എൽ എ എൻ ഷംസുദ്ദീന്റെ ഇത്തരമൊരു വിവരം കെട്ട നിലപാടിന് ഇങ്ങനെയല്ലാതെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എങ്ങനെയാണ് മറുപടി പറയേണ്ടത്? ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് ഒരു തട്ടിപ്പല്ല എന്നാണ് പറയുന്നത്. അവിടെ ഒരു ജ്വല്ലറി ബിസിനസ് പൊളിഞ്ഞു പോയതാണ്. അങ്ങനെ പൊളിഞ്ഞു പോയതിനെ തട്ടിപ്പ് എന്ന് പറഞ്ഞ് മറ്റൊരു തരത്തിൽ ഈ സഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചും ഉത്തരം പറഞ്ഞും ഒന്നും വ്യാഖ്യാനിക്കരുത് എന്നാണ് ഷംസുദ്ദീൻ പറയാൻ ശ്രമിച്ചത്. ലീഗിൻ്റെ മുൻ എം എൽ എ എം സി കമറുദ്ദീൻ ജയിലിൽ കിടന്ന കേസാണിത്. അതുകൊണ്ടാണ് പിണറായി പറഞ്ഞത് തട്ടിപ്പ് നടത്തിയത്, വഞ്ചന നടത്തിയത്, എന്നിട്ട് ഒരു ലജ്ജയുമില്ലാതെ സഭയിൽ വന്നതെന്ന് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. സാധാരണഗതിയിൽ ബിസിനസ് പൊളിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ സ്വന്തം കാശുകൊണ്ട് ഞാനൊരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ് പൊളിയുമ്പോൾ ഞാൻ പിന്നെ ആകാശത്തേക്ക് നോക്കി വീട്ടിലിരിക്കുന്നു, എൻ്റെ കയ്യിലെ പൈസയാണല്ലോ. ഇത് നാട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് പണം പിരിവെടുത്ത് തുടങ്ങിയ ഒരു സംരംഭം. ഈ ലോകത്തുള്ള ലീഗുകാരെ മുഴുവൻ സമീപിച്ച് ലീഗുകാരിൽ നിന്ന് തന്നെയാണ് വലിയ തോതിൽ പണപ്പിരിവ് നടത്തിയത്. ലീഗുകാർ തന്നെയാണ് ഇത് തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് രംഗത്ത് വന്നത്. ലീഗുകാർ തന്നെയാണ് ലീഗ് എം എൽ എ ആയിരുന്ന കമറുദ്ദീനെ ജയിലിലാക്കിയത്. എല്ലാം ലീഗുകാർ തന്നെയാണ് ചെയ്തത്. അത് വേറെ ആരും അതിനകത്ത് പ്രശ്നമുണ്ടാക്കുകയോ വേറെ ആരെങ്കിലും പരാതി കൊടുക്കുകയോ ഒന്നും ചെയ്തില്ല. എല്ലാം ലീഗുകാർ തന്നെ. ലീഗിൻ്റെ നേതാക്കൾ ഉൾപ്പെട്ട ഒരു വമ്പൻ തട്ടിപ്പ് കേസാണ് അത് എന്ന് വിവരം പുറത്തു കൊണ്ടുവന്നതും അതിനെ നിയമനടപടികൾ സ്വീകരിച്ചതും ബാക്കി ഒരു സർക്കാർ സംവിധാനത്തിനും അതിൻ്റെ പോലീസിങ്ങിനും ആ പരാതിയുടെ ചുവട് പിടിച്ചുള്ള അന്വേഷണം നടത്തുക, അത് കോടതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്വം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സംഭവത്തെയാണ് നിർലജ്ജം ഷംസുദ്ദീനെ പോലുള്ള ഒരാൾ അത് തട്ടിപ്പല്ല, അതൊരു ബിസിനസ് പൊളിഞ്ഞത് മാത്രമാണ് എന്ന് നിയമസഭ പോലുള്ള ഒരിടത്ത് വന്നതെന്ന് പറയുന്നത്. ഇപ്പോൾ തെരുവിൽ കവലപ്രസംഗം നടത്തുമ്പോൾ നമുക്ക് പറയാം, അയ്യോ എം സി കമറുദ്ദീൻ പാവമാണേ, അദ്ദേഹം ഒരു ബിസിനസ് നടത്താൻ നോക്കി പൊളിഞ്ഞതാണേ എന്നൊക്കെ. പക്ഷേ നൂറുകണക്കിന് ആൾക്കാരിൽ നിന്ന് വലിയ തോതിൽ നിക്ഷേപങ്ങൾ സ്വീകരിച്ച് അത് തിരികെ കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി, ആ ബിസിനസ് സംരംഭം തന്നെ പൊളിഞ്ഞ് പാളീസായി, ആളുകളുടെ പണം നഷ്ടപ്പെട്ട അവസ്ഥയെ തട്ടിപ്പ് എന്നല്ലാതെ വഞ്ചന എന്നല്ലാതെ മറ്റെന്ത് പേരിട്ടാണ് നമുക്ക് വിളിക്കാനാവുക? ലീഗുകാർക്ക് ഇച്ചിരി ഉളുപ്പൊക്കെ വേണ്ടേ ഇത്തരം വിഷയങ്ങളെ ന്യായീകരിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ? അതുതന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ചോദിച്ചതും. എന്തും ഈ നമ്മൾ തെരുവിൽ നടത്തുന്ന പ്രസംഗം പോലെ എന്തും വിളിച്ചു പറയാനുള്ള ഒരു വേദിയാക്കി നിയമസഭയെ മാറ്റുന്നതിനുള്ള മറുപടി കൂടിയാണ്. സാധാരണഗതിയിൽ ഈ രണ്ടാം വരവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പൊതുവെ ശാന്ത സ്വഭാവക്കാരനായാണ് നിൽക്കുന്നത്. അദ്ദേഹം അങ്ങനെ ചൂടായി കണ്ട അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ മൂന്ന് സഭാ സമ്മേളനങ്ങൾ നടക്കുന്ന വേളയിലും അദ്ദേഹം വളരെ ശാന്തനായി തന്നെയാണ് എല്ലാത്തിനും മറുപടി പറയുന്നത്, പ്രകോപിതനാകുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇക്കുറി അദ്ദേഹത്തിന് നിലവിട്ടു പോകുന്നു. അതുകൊണ്ടായിരിക്കണം അംഗങ്ങളിൽ ചില ചോദിച്ചത് എന്തിനാണ് ചൂടാവുന്നത്, അപ്പോൾ ഇതിനല്ലാതെ പിന്നെ എന്തിനാണ് ചൂടാവേണ്ടത് എന്ന് അദ്ദേഹം മറുപടി പറയുന്നതും ആ പശ്ചാത്തലത്തിലാണ്. അത്രമേൽ ചൊറിച്ചിലുണ്ടാക്കുന്ന വർത്തമാനമല്ലേ ഈ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.